JB പീറ്റർ എന്ന് പറയുന്ന ദേവദാസനെ നിങ്ങൾക്ക് അറിയാം. You very well know the servant of God, JB Peter. അദ്ദേഹം കഴിഞ്ഞ വർഷം മരിച്ചുപോയി. He died last year. മരിക്കുന്നതിന് 2 ദിവസം മുമ്പ് ഞങ്ങൾ ഒരു റെക്കോർഡിങ്ങിൻ്റെ കാര്യം സംസാരിച്ച് അപ്പോൾ അതിൻ്റെ ഡേറ്റൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം മരിച്ചത്. 2 days before his death, we were discussing on a recording and almost decided on the date of the recording. ഏഴംകുളം സാംകുട്ടിയുടെ ഒരു റെക്കോർഡിംഗ് ആണ് അതിൻ്റെ പാട്ട് പാടുന്നതിനെക്കുറിച്ചും അതിൻ്റെ സ്റ്റുഡിയോയെക്കുറിച്ചൊക്കെ ഞങ്ങൾ സംസാരിച്ച് കഴിഞ്ഞാണ് അദ്ദേഹം മരിച്ചത്. We were discussing on songs for brother Erangulam Sankuti, and that was the time he died. ഈ കാലത്ത് ഒരുപാട് പേര് പാട്ടുകൾ എഴുതുന്നുണ്ട്. In these times there are a lot of songs coming out. ഈ പാട്ട് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ പാട്ടിൻ്റെ ജീവൻ എന്താണ്? What is the life of a song? പാട്ടിൻ്റെ ജീവൻ അതിൻ്റെ വാക്കുകളാണ്. The life of a song is its lyrics. നല്ല ലിറിക്സ് ഉണ്ടെങ്കിലേ നന്നായിട്ട് നമുക്ക് പാടുവാനായിട്ട് അത് പ്രസൻറ്റ് ചെയ്യുവാനായിട്ട് പറ്റുകയുള്ളൂ. A good song can be presented only if it has good lyrics. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഏറ്റവും മനോഹരമായ ഗാനങ്ങൾ എഴുതിയിരുന്ന ഒരു സഹോദരനാണ് JB പീറ്റർ. JB Peter was a servant of God who wrote beautiful songs for the Lord. നമുക്കറിയാം പല പാട്ടുകളും എഴുതിയിരിക്കുന്ന വളരെ കോൺട്രവേഴ്സി ഒക്കെ എഴുതിയിരിക്കുന്ന പാട്ടുകളുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പാടണ്ടാത്ത ചില പാട്ടുകളും നമുക്ക് യേശു ക്രിസ്തുവിൽ കൂടെ ദൈവത്തെ മഹത്വപ്പെടുന്ന ഗാനങ്ങളാണ് വേണ്ടത്. We need songs that glorify God through Jesus Christ. നഷ്ടപ്പെട്ടുപോയ കൂട്ടായ്മ ഒരു പാല വിട്ട് നമുക്ക് ഒരുക്കി തന്നത് യേശു ക്രിസ്തുവാണ്. He is the one who built a bridge between God and us. ആ മഹത്വത്തിൻ്റെ പാട്ടുകളാണ് നമ്മൾ പാടേണ്ടത്. We should sing songs about His glory. ഞാൻ ആ കാര്യത്തിൽ വളരെ നിഷ്ഠയോടെ പാടുന്ന ഒരാളാണ്. ഞാൻ ആവശ്യമില്ലാത്ത പാട്ടുകളൊന്നും ഞാൻ വായിച്ചെല്ലാം നോക്കി പിന്നെ നമ്മുടെ പാസ്റ്റേഴ്സിനോടൊക്കെ ചോദിക്കും ഞാൻ ഇത് പാടുന്നുണ്ട് കുഴപ്പമുണ്ടോ എന്ന് തിരക്കിയിട്ടേ ഞാൻ പാടത്തുള്ളൂ. I always check with the pastors and always look through the songs before I sing any song. പീറ്റർ അച്ചായൻ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെക്കാൾ ഏറ്റവും കൂടുതൽ നീയൻ സ്വന്തം എന്ന് പറഞ്ഞ പാട്ട് ഞാനാണ് സ്റ്റേജിൽ പാടിയിട്ടുള്ളത്. JB Peter, I've often said that Brother Matthew John has sung one of his famous songs more often than he has sung it. ആ പാട്ട് ഞാൻ പാടാം അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായി. മനോഹരമായ നീ എൻ സ്വന്തം നീ എൻ പക്ഷം നീറും വേളകളിൽ എന്ന മനോഹര ഗാനം. I would like to sing that song. സ്വന്തം നീ പക്ഷം നീറും വേളകളിൽ വാഴിൻ ആഴങ്ങളിൽ ആനന്ദം നീ എനിക്ക്. സ്വന്തം നീയൻ പക്ഷം നീറും വേളകളിൽ ആഴിൻ ആഴങ്ങളിൽ ആനന്ദം നീ എനിക്ക്. ചൂരച്ചെടിയിൻ കീഴിലും നിൻ സാന്നിധ്യമരുളും നാഥനേ സ്വന്തം നീ
പക്ഷം നീറും വേളകളിൽ ആഴിൻ ആഴങ്ങളിൽ ആനന്ദം നീ എനിക്ക്. മറുയാത്രയിൽ ദാഹത്താലെന്നാവു വരളുമ്പോൾ ആഗാറിൻ പൈതലിൻ കരച്ചിൽ കേട്ടവനെന്നാത്മദാഹം തീർത്തിടും. ചൂടേറിയ മറുയാത്രയിൽ ദാഹത്താലെന്നാവു വരളുമ്പോൾ ആഗാറിൻ പൈതലിൻ കരച്ചിൽ കേട്ടവനെന്നാത്മദാഹം തീർത്തിടും. നീയൻ സ്വന്തം നീയൻ പക്ഷം നീറും വേളകളിൽ ആഴിൻ ആഴങ്ങളിൽ ആനന്ദം നീ എനിക്ക്. ചതഞ്ഞോടൊടിക്കാത്തവൻ പുകയുന്ന തിരിയെ കെടുത്താത്തവൻ വിലാപങ്ങളെ നൃത്തമാക്കുന്നവൻ വിടുതലിൻ ദൈവം എന്റെ യേശു. ചതഞ്ഞോടൊടിക്കാത്തവൻ പുകയുന്ന തിരിയെ കെടുത്താത്തവൻ വിലാപങ്ങളെ നൃത്തമാക്കുന്നവൻ വിടുതലിൻ ദൈവം എന്റെ യേശു. നീയൻ സ്വന്തം നീയൻ പക്ഷം നീറും വേളകളിൽ ആഴിൻ ആഴങ്ങളിൽ ആനന്ദം നീ എനിക്ക്. ചൂരച്ചെടിയൻ കീഴിലും നിൻ സാന്നിധ്യമരുളും നാഥനേ, നീയൻ സ്വന്തം നീയൻ പക്ഷം നീറും